കല്ലും മുള്ളും നിറഞ്ഞ മഹാമാരിയുടെ കനൽപാത കടന്നെത്തി വീണ്ടും ഒരു വൃശ്ചിക മാസം. ശബരിമലയിൽ ഭക്തരെത്തി തുടങ്ങി. പമ്പയാറ്റിൽ കുളിച്ചു കയറാനും പരമ്പരാഗത പാതയിലൂടെ മല കയറാനും ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും അയ്യനെ കാണാതിരിക്കാനാവില്ലെന്ന് ഭക്തർ. ചെറിയ ഇടവേളയ്ക്ക് ശേഷം അയ്യന്റെ പൂങ്കാവനം ശരണം വിളികളാൽ മുഖരിതമാവുകയാണ്. മലയാളികളെക്കാളേറെ തമിഴ്നാട്, കർണാടക, ആന്ധ്ര, തെലങ്കാന സംസ്ഥാനങ്ങളിൽ നിന്നാണ് ഇപ്പോൾ ശബരിമലയിലേക്ക് ഭക്തരെത്തുന്നത്. പമ്പയിൽ ശക്തമായ ഒഴുക്ക് കാരണം ഭക്തർക്ക് കുളിക്കാൻ അവസരമില്ല. നദീതീരം ബാരിക്കേഡുകൾ കെട്ടി അടച്ചിരിക്കുകയാണിപ്പോൾ. വെർച്വൽ ക്യൂ വഴി നേരത്തെ ബുക്ക് ചെയ്തു വേണം ശബരിമലയിലെത്താൻ. നിലയ്ക്കലും പമ്പയിലും പോലീസ് പരിശോധനയുണ്ടാകും. പമ്പാ ഗണപതിയെ തൊഴുത് തേങ്ങയുടച്ച ശേഷം മല കയറ്റും. നിയന്ത്രണങ്ങൾക്കിടയും കന്നിസ്വാമിമാരും മാളികപ്പുറങ്ങളും മല കയറാനെത്തുന്നുണ്ട്. എരുമേലിയിൽ നിന്നും സന്നിധാനത്തേക്കുള്ള കാനനപാത വഴിയും പമ്പയിൽ നിന്നുള്ള പരമ്പരാഗത പാത വഴിയും ഇപ്പോൾ ഭക്തരെ ശബരിമലയിലേക്ക് കയറ്റിവിടുന്നില്ല. സ്വാമിയയ്യപ്പൻ റോഡ് വഴിയാണ് ഭക്തർക്ക് പ്രവേശനം. 4 കിലോമീറ്ററോളമുള്ള വഴിയിൽ ഭക്തർക്ക് കൂട്ടായി സ്വാമിയെ ശരണമയ്യപ്പ എന്ന ശരണം വിളി. പാതയിൽ അവിടെവിടെയായി പോലീസ് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യവുമുണ്ട്. ശരം കൊത്തി ശബരിപീഠം തുടങ്ങി മലകയറ്റത്തിനിടയിലെ പ്രധാന കേന്ദ്രങ്ങൾ ഭക്തർക്ക് സന്ദർശിക്കാൻ ഇപ്പോൾ അവസരമില്ല. പരമ്പരാഗത പാതയിലൂടെ അയ്യപ്പ ഭക്തന്മാരെ പ്രവേശിപ്പിക്കണമെന്നുള്ളൊരാവശ്യം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് തന്നെ സംസ്ഥാന സർക്കാരിൻ്റെ മുന്നിൽ വെച്ചിട്ടുള്ളതാണ്. അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം വരികയാണെങ്കിൽ ഇക്കാര്യം പരിഗണിക്കാമെന്ന് പല യോഗങ്ങളിലും ബഹുമാനപ്പെട്ട ദേവസ്വം മന്ത്രി ശ്രീ കെ രാധാകൃഷ്ണൻ തന്നെ അറിയിച്ചിട്ടുള്ളതാണ്. അത്തരത്തിൽ എന്തെങ്കിലും ഒരു സാഹചര്യം വരികയാണെങ്കിൽ തീർച്ചയായും പരിഗണിക്കുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ് ദേവസ്വം ബോർഡുള്ളത്. കാരണം അയ്യപ്പ ഭക്തന്മാരെ സംബന്ധിച്ചിടത്തോളം പമ്പയിൽ നിന്ന് മല ചവിട്ടുമ്പോൾ അവർക്ക് പരമ്പരാഗത പാതയെന്ന് പറയുന്നത് നീലിമല അപ്പാച്ചിമേട് വഴി ശരംകുത്തി വഴി ശരവും കുത്തിയിട്ട് ശബരിമലയിലെത്തി ദർശനം നടത്തി മടങ്ങുന്ന ഒരു പാതയാണ്. അപ്പോൾ ഈ ഒരു പാത വഴി ദർശനം അനുവദിക്കണം എന്നുള്ള ഒരു കാര്യം തന്നെയാണ് ഇപ്പോൾ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അത് സർക്കാർ അനുഭാവപൂർവ്വം പരിഗണിക്കുമെന്ന് നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ കാത്തിരിക്കുക. മണ്ഡലകാലം ആരംഭിച്ച് ആദ്യ ദിനങ്ങളിൽ തന്നെ ശബരിമലയിലെ വരുമാനം 6 കോടി രൂപ പിന്നിട്ട് കഴിഞ്ഞു. കോവിഡിന് മുൻപുള്ള കാലത്തെ അപേക്ഷിച്ച് ഭക്തരുടെ തിരക്ക് എത്രയോ കുറവാണ്. പണ്ട് മണ്ഡലകാല സമയങ്ങളിൽ സന്നിധാനത്ത് ഭക്തർ തിങ്ങി ഞെരുങ്ങി നീങ്ങുന്നത് പതിവ് കാഴ്ചയായിരുന്നു. ഓരോ കേന്ദ്രങ്ങളിലും അയ്യൻ്റെ സന്നിധിയിലേക്കുള്ള വഴി തുറക്കാൻ അവർ മണിക്കൂറുകളോളം കാത്തിരുന്നിട്ടുണ്ട്. എന്നാലിപ്പോൾ സന്നിധാനത്ത് മിനിറ്റുകൾ മാത്രം കാത്തിരുന്ന് ശബരീശ ദർശനം സാധ്യമാകും. കൊതി തീരും വരെ അയ്യൻ്റെ ദിവ്യരൂപം കണ്ടു തൊഴാൻ അവസരമുണ്ട്. தரம் சிறப்பாக இருந்தது. எல்லாம் வந்து நல்லா செஞ்சுருக்குறாங்க. வர வழியில் வந்து ஒரு நீட்டாக சுத்தப்பத்தமாக பாத்ரூம் வசதி எல்லாமே வந்து நல்லா செஞ்சு வச்சு கொடுத்துருக்காங்க. தரிசனம் நீட்டாக நல்லா இருந்தது. ராவிலே 4 மணிக்கு நட திறக்கும், நல்ல திறக்கான. പിന്നെ ഉച്ചയ്ക്ക് 1 மணி ആകുമ്പോഴേ നട അടയ്ക്കും. പിന്നെ വൈകിട്ട് 4 മണിക്ക് നട തുറക്കും. അപ്പോഴും നല്ല തിരക്കാണ്. நாங்கள் சேலம் மாவட்டத்துலேருந்து வருவோம். வருஷம் 1 முறை வருவோம். வருஷம் 1 முறை வந்தாலும் கூட்டம் அதிகமாக இருக்கும். இந்த வருஷம் இதை மழை காரணத்தினால கொஞ்சம் கம்மியாக இருக்குது. இருந்தாலும் நல்லா இருக்குது. சாமி பார்க்குறதுக்கு நீட்டாக நல்ல வசதியாக இருக்குது. யா, ஐம் ஃப்ரம் மேங்களூர். ஐ ஆம் கம்மிங் ஹியர் ஃபார் த ஃபர்ஸ்ட் டைம். இட்ஸ் அன் அமேசிங் ஃபீலிங் ஆக்சுவலி. ஐ ஹர்ட் லாட் அபவுட் த டெம்பிள் அண்ட் ஐ வாஸ் பிளானிங் டு கம் ஃப்ரம் லாங் டைம், பட் திஸ் இயர் ஐ மேனேஜ் டு கம். So everything is managed very well here. The virtual, because of the virtual queue system, there was not much rush here. Everything was smooth. We got the darshan, we had a very good darshan actually, and everything is managed very well here. So really happy, after coming here we got a very good darshan. So very happy and amazing feeling, and I would like to come year after year here. Thank you so much. പുലരാങ്കാലത്താണ് ഇവിടെ എത്തിയത്. ശബരിമലയിൽ എത്തിയത് ദർശനമൊക്കെ സുഖമായി, ദർശനം കിട്ടി. തിരക്ക് വളരെ കമ്മിയാണ്. പിന്നെ ഇനി ബാക്കിയുള്ള ചടങ്ങുകൾ ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്.
തിരക്ക് കുറഞ്ഞ സാഹചര്യത്തിൽ ശബരിമലയിലെ സൗകര്യങ്ങളിലും പൂർണ്ണ തൃപ്തി കണ്ടെത്തുകയാണ് ഭക്തർ. പമ്പാ സ്നാനവും യാത്രയിലെ നിയന്ത്രണങ്ങളും ഉണ്ടെങ്കിലും പരിഭവം ഉള്ളിലൊതുക്കി ഓരോ ഭക്തനും മല കയറുന്നു. മതി വരുവോളം സ്വാമി അയ്യപ്പനെ കണ്ട് ദർശന പുണ്യവുമായി മടങ്ങുന്നു. ഇനിയും വരാൻ സാധിക്കണമേ എന്ന പ്രാർത്ഥനയോടെ